ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ഈറ്റ് ഡ്രിങ്ക് വാക്ക്. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ജിഞ്ചർ ടീ ആണ്. ഇപ്പോഴത്തെ ഈ മഴയും തണുപ്പും ഉള്ള സാഹചര്യത്തിൽ നമുക്കൊരു കോൾഡ് വന്നാൽ അല്ലെങ്കിൽ മൂക്കൊലിപ്പുണ്ടായാൽ ഏറ്റവും നല്ലൊരു ഒരു ഒറ്റമൂലിയാണ് ഈ ജിഞ്ചർ ടീ. അപ്പം നമുക്ക് ജിഞ്ചർ ടീ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഒരു ചെറിയ പീസ് ഇഞ്ചി എടുക്കുക, അത് നന്നായി കഴുകുക. അതിനുശേഷം അത് ചീകി അത് വൃത്തിയാക്കി വീണ്ടും കഴുകുക. അതിനുശേഷം ചെറിയ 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 പീസാക്കി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുക. ചതച്ചത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം ഒരു പീസ് കറുവപ്പട്ട, ഒരു 2-3 ഏലക്ക, ഒരു 2-3 ഗ്രാമ്പു, ഒരു 5-6 കുരുമുളക് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് ഇടിച്ചാൽ മതി, ഒരുപാട് അത് പൊടിയണ്ട. കുറച്ച് വെള്ളം എടുത്ത് തിളപ്പിക്കാൻ വെക്കുക. അത് തിളച്ച് വരുമ്പം അതിലേക്ക് ചതച്ച് വെച്ച ഇഞ്ചിയും കറുവപ്പട്ടയും ഏലക്കയും ഗ്രാമ്പും കുരുമുളകും എല്ലാം ഇട്ട് കൊടുക്കുക. അതൊന്ന് കുറച്ച് തിളച്ച് വരുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. തിളച്ച് വന്നാൽ അതൊന്ന് വാങ്ങി വെക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ്സിലേക്ക് 2 സ്പൂൺ തേൻ ഒഴിക്കുക. അതിനുശേഷം ഒരു നാരങ്ങ 2 മുറിച്ച് ആ ഗ്ലാസ്സിലേക്ക് പിഴിഞ്ഞൊഴിക്കുക. ഒരരിപ്പ എടുത്ത് നേരത്തെ തിളപ്പിച്ച് വെച്ചിരുന്ന ഇഞ്ചി വെള്ളം ഗ്ലാസ്സിലേക്ക് ഒഴിക്കുക. നന്നായി ഇളക്കുക. ജിഞ്ചർ ടീ റെഡിയായി. ചൂടോടെ തന്നെ ഊതി ഊതി കുടിക്കുക. ചൂടാറുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കുക. നിങ്ങൾക്ക് ഇത് തിളപ്പിക്കുമ്പോൾ തന്നെ ഗ്രാമ്പൂവിൻ്റെയും കുരുമുളകിൻ്റെയും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് തിളപ്പിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇതെല്ലാം ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുകയായിരുന്നു. ഒരു ജലദോഷം വന്ന ഉടനെ ഡോക്ടറുടെ അടുത്തേക്ക് ഓടുന്നതിന് പകരം ഇതുപോലത്തെ നാച്ചുറൽ ആയിട്ടുള്ള മെഡിസിൻ ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും ഫലപ്രദമായിരിക്കും. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സ്റ്റേ ഹെൽത്തി. ബൈ.